എല്ലാ മച്ചവർക്കും മിസ്റ്റർ വെസ്റ്റിന്റെ പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ മഴക്കാലമാണ്. ഈ മഴക്കാലത്ത് അസുഖങ്ങൾ കൂടുതൽ വരാൻ സാധ്യതയുള്ള സമയമാണ്. മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജലദോഷമാണ്. ഈ ജലദോഷം കൂടിക്കഴിഞ്ഞാൽ പിന്നെ അത് ചുമയാവും, പിന്നെ കഫക്കെട്ടാവും. അപ്പോൾ ഈ കഫക്കെട്ടിനെയും ചുമയെയും നമുക്ക് ഉടനടി മാറ്റാൻ ഈ തേങ്ങ കൊണ്ട് പറ്റും. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ആദ്യം തേങ്ങ ചിരകി എടുക്കണം. അപ്പോൾ തേങ്ങ സെലക്ട് ചെയ്യുന്ന സമയത്ത് നല്ല മൂത്ത തേങ്ങ നോക്കി വേണം എടുക്കാനായിട്ട്. ഇളയ തേങ്ങ എടുക്കരുത്, അതായത് കരിക്ക് പോലത്തെ തേങ്ങ എടുക്കരുത്. നല്ല മൂത്ത തേങ്ങ നോക്കി വേണം എടുക്കാൻ. അപ്പോൾ നമുക്ക് തേങ്ങാപ്പാൽ വേണം എടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് മിക്സിയിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം, ഒരുപാട് കൂടി പോകരുത്. നേരെ അടിച്ചെടുക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ നമുക്ക് അരിച്ചെടുക്കാം. തേങ്ങാപ്പാൽ അരിച്ചെടുത്ത് വച്ചിട്ടുണ്ട്. ഇതിലേക്ക് 1 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ മഞ്ഞൾപ്പൊടി നല്ല പ്യുവർ ആയിരിക്കണം, വീട്ടിൽ പൊടിച്ചതാണെങ്കിൽ അത്രയും നല്ലത്. 1 ടീസ്പൂൺ ചുക്കുപൊടി ഇട്ട് കൊടുക്കാം. അടുത്തത് വേണ്ടത് പനങ്കൽക്കണ്ടമാണ്. പനങ്കൽക്കണ്ട് നമുക്ക് പൊടിച്ച് വേണം ചേർക്കാനായിട്ട്. അപ്പോൾ 1 ടീസ്പൂൺ പനങ്കൽക്കണ്ട് പൊടിച്ചത് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് നേരെ ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നേരെ അടുപ്പിലോട്ട് വയ്ക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. തിളയ്ക്കാനൊന്നും പാടില്ല, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടായാൽ മാത്രം മതി. ഒന്ന് ചെറുതായിട്ടൊന്ന് ആവി പറക്കുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ തീ ഓഫ് ചെയ്യുക. ഒരു ഗ്ലാസ്സിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മളെ പൊടിക്കൈ റെഡി ആയിട്ടുണ്ട്. ഇതൊരു പിടി പിടിച്ചാലും നമ്മളെ ചുമയും കഫക്കെട്ടൊക്കെ പമ്പ കിടക്കും. ഏത് പ്രായക്കാർക്കും ഇത് കുടിക്കാൻ പറ്റും. അത്യാവശ്യം നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉടൻ തന്നെ മറ്റു വീഡിയോ വരുന്നതായിരിക്കും. ബൈ ബൈ.